ഞങ്ങൾ താമസിക്കുന്നത് താഴെ തന്നെ ഒരു വലിയൊരു മുരിങ്ങമരം ഉണ്ട് കേട്ടോ. എനിക്ക് ഈ മുരിങ്ങയില ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് അത് വെച്ച് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് അരിമണി ഇട്ടിട്ട് അത് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനകത്തേക്ക് നമ്മൾ മുരിങ്ങയില ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടൊന്ന് തിരുമ്മി വെക്കണം കേട്ടോ. ഇതിൽ നമ്മൾ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ മുരിങ്ങയില ഇടുക. പിന്നെ ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കുറച്ച് നേരം. അത് പെട്ടെന്ന് വേവും. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ കൂടെ ഇടുന്നുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് മുളകിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി സംഭവമാണ്, അതുപോലെ തന്നെ ഹെൽത്തി ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.